കേരള മനസാക്ഷി ഏറെ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു കൊല്ലത്ത് ചികിത്സ നിഷേധിക്കപ്പെട്ട ഇതര സംസ്ഥാന തൊഴിലാളിയായ മുരുകൻ മരിച്ച സംഭവം. ഈ കേസിൽ അന്വേഷണം നിലച്ച അവസ്ഥയിലാണ്. സംഭവം നടന്ന ഒരു വർഷമായിട്ടും കേസിൽ ഇതുവരെയും കുറ്റപത്രം സമർപ്പിച്ചിട്ടുമില്ല. അന്വേഷണം ഇഴയുന്നതിനാൽ വീണ്ടും മുഖ്യമന്ത്രിയെയും DGP യെയും കാണാനൊരുങ്ങുകയാണ് മുരുകന്റെ കുടുംബം. കഴിഞ്ഞ വർഷം ഇതേ ദിവസം കേരളമാകെ ലജ്ജിച്ച് തലകുനിച്ച ദിനം ഇത്തിക്കരയാറിന് സമീപം ദേശീയപാതയിൽ വെച്ച് മുരുകൻ സഞ്ചരിച്ച ബൈക്ക് അപകടത്തിൽപ്പെട്ടു. തലയ്ക്ക് മാരകമായി പരിക്കേറ്റ മുരുകന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ 5 ആശുപത്രികൾ ചികിത്സ നിഷേധിച്ചു. ഒടുവിൽ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തേക്കുള്ള യാത്രാമധ്യേ മുരുകൻ മരിച്ചു. കൊല്ലം ക്രൈംബ്രാഞ്ച് DYSP എ അശോകന്റെ നേതൃത്വത്തിലാണ് കേസന്വേഷണം തുടങ്ങിയത്. കൊല്ലം മെഡിസിറ്റി, മെഡിട്രീന, അസീസിയ എന്നീ ആശുപത്രികളിലെ 4 ഡോക്ടർമാരെ പ്രതികളാക്കി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ 2 ഡോക്ടർമാർക്കും വീഴ്ച പറ്റിയെന്ന് കണ്ടെത്തി. മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ഡോക്ടർമാരെ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ടുള്ള മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് അന്വേഷണ സംഘം 6 തവണ കത്തയച്ച ശേഷം 4 മാസം മുമ്പാണ് കിട്ടിയത്. അപ്പോൾ ആ 1-2 റിപ്പോർട്ട് കിട്ടി, ആ റിപ്പോർട്ടും വെച്ചിട്ട് നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ്റെ അതും കൂടെ വെച്ചിട്ട് ലീഗൽ ഒപ്പീനിയനിൽ ഡിസ്കഷനിലാണ് പോയിരിക്കുന്നത്. അത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു ചെയ്യും. തിരുനെൽവേലി പെരുമാൾ കോവിൽ സ്വദേശിയായ മുരുകന്റെ ഭാര്യ പാപ്പയും 2 മക്കളും ഈ മാസം അവസാനം കേരളത്തിലേക്ക് വരുന്നുണ്ട്. കുടുംബത്തോട് മാപ്പ് ചോദിക്കുന്നുവെന്ന് നിയമസഭയിൽ പറഞ്ഞ കേരള മുഖ്യമന്ത്രിയെ ഒന്നുകൂടി കാണാൻ. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊല്ലം.